അപ്പോൾ നമുക്കറിയാം ഡെയിലി ഓരോ വെബ്സൈറ്റ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മണി ഏണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വെബ്സൈറ്റ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഗ്രാബിംഗ് വെബ്സൈറ്റ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗ്രാബിംഗ് വെബ്സൈറ്റ് പോലുള്ള വെബ്സൈറ്റിൻ്റെ അകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ആ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഗ്രാബിംഗ് വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണ്. ഗ്രാബിംഗ് വെബ്സൈറ്റിൻ്റെ അകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഗ്രാബിംഗ് വെബ്സൈറ്റ് എന്ന് പറയുന്നത് നോക്കി നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഉഡായ്പ് വെബ്സൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, ഒരു ഉഡായ്പ് വെബ്സൈറ്റാണ്, അവർക്ക് ക്യാഷ് കിട്ടുന്ന വെബ്സൈറ്റ്. വെബ്സൈറ്റ് ഉണ്ടാക്കുന്ന ആൾക്ക് മാത്രമേ ക്യാഷ് കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. കളിക്കാൻ അറിയുന്നവനെന്തായാലും കളിച്ചു കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും, പക്ഷേ ഒരുറപ്പില്ല ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് എപ്പോഴാണ് കൂട്ടി പോകുന്നത് നമുക്ക് അറിയില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു സൺലൈറ്റ് ആപ്പ് വെബ്സൈറ്റിനെ പറ്റിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു വീഡിയോ ചെയ്തായിരുന്നു സൈനപ്പ് ബോണസ് 200 കിട്ടുന്ന ഒരു വെബ്സൈറ്റ്. അപ്പോൾ ആ ഒരു 200 കിട്ടുന്ന വെബ്സൈറ്റ് വീഡിയോ ചെയ്ത് രണ്ടാം ദിവസം തന്നെ പൂട്ടിപ്പോയി. അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈയൊരു വെബ്സൈറ്റ് ഡെയിലി, അതായത് ഇന്നിപ്പോൾ വേണമെങ്കിലും ഒരു വെബ്സൈറ്റ് ഇറങ്ങിയിട്ട് ഒരു 4-5 ദിവസം വർക്കായിട്ട് ഒറ്റയടിക്ക് സ്റ്റോപ്പാവും. നമ്മളോടൊന്നും പറയാതെ ഒരു എന്താ ഒരു നോട്ടീസും ഇൻഫർമേഷനും ഒന്നും തരാതെ തന്നെ ഒറ്റയടിക്ക് സ്റ്റോപ്പാവും ഇങ്ങനെയുള്ള വെബ്സൈറ്റൊക്കെ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു വെബ്സൈറ്റ് കാണിച്ചിട്ടുണ്ട് സൺലൈറ്റിൻ്റെ. സൺലൈറ്റ് ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ മിനിമം വിഡ്രോ എന്ന് പറയുന്നത് 500 രൂപയായിരുന്നു. 500 രൂപയായപ്പോൾ ഞാൻ ഇന്നലെ മെഞ്ഞാനെങ്ങാനും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു വെബ്സൈറ്റിൽ ഞാൻ ഒരിക്കലും ഒരു വെബ്സൈറ്റിലും ആപ്പിലും ഇൻവെസ്റ്റ് ചെയ്യാറില്ല. അത് ഞാൻ ചെയ്യുന്ന വീഡിയോ ആയാലും വീഡിയോയിലെ ആപ്പ് വെബ്സൈറ്റിലൊക്കെ ഞാൻ പറയാറുണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇൻവെസ്റ്റ് ചെയ്യാതെ കളിച്ചിട്ട് നേടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്പിനും ഒരു വെബ്സൈറ്റിനും ഒന്നിനും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴാണ് ഇത് കൂട്ടിപ്പോവുക ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു വെബ്സൈറ്റ് ഗ്രാബിംഗ് വെബ്സൈറ്റ് എന്ന് പറയുന്നത് അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് ഫോൺ നമ്പറൊക്കെ വെച്ച് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടായി. അപ്പോൾ ആ അക്കൗണ്ടിൽ ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാവും. ആ പ്രൊഡക്റ്റ് നമ്മൾ ഇവരൊരു 200 രൂപ തരും. ആ 200 രൂപ വെച്ചിട്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് അതിൽ നിന്ന് വാങ്ങി വെക്കുക. ഒന്ന് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് എന്നില്ലാതെ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മണിക്കൂറിൽ ഇങ്ങനെ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കും. ഏണിങ്സ് കിട്ടും, അതൊക്കെ ഓക്കെ. ഇതൊക്കെ വർക്കിംഗ് ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ള ക്യാഷും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഉള്ളൊരു പ്രശ്നം മെയിനായിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വീഡിയോ ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ 500 എന്നുള്ളത് 1000 ആക്കി. 1000 രൂപ മിനിമം വിഡ്രോ, നേരത്തെ 500 ആയിരുന്നു, ഇപ്പോൾ 1000 ആക്കി. അതായത് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് തുടങ്ങി എപ്പോഴാണോ ഈ ഒരു വെബ്സൈറ്റ് ഇറങ്ങിയിട്ട് ആ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് 10 ദിവസം കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ക്യാഷായിരിക്കും കിട്ടുക ഇതിൻ്റെ അകത്ത്. 10 ദിവസം കൂടുമ്പോൾ എല്ലാവർക്കും ഒരേ ക്യാഷാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം ഈ ഒരു വെബ്സൈറ്റിലുള്ളവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിഡ്രോ ചെയ്യാൻ സമയമാവുമ്പോൾ ഇവർ മിനിമം വിഡ്രോ എന്നുള്ളത് മാറ്റിയിട്ട് 1000 ആക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റ് ആ ഒരു സ്പോട്ട് തന്നെ ക്ലോസ് ആക്കി കളയും. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളൊരു തരത്തിലും യാതൊരു കാരണവശാലും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു സ്പോട്ട് തന്നെ വിഡ്രോ ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റ് ഉണ്ടാവും. ആ ഒരു വെബ്സൈറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം വിഡ്രോ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അത് ഇൻവെസ്റ്റ് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഓരോ റിവ്യൂ ഒക്കെ കേട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ഇൻവെസ്റ്റ് ചെയ്യാതെയാണ് കളിച്ചിട്ടുള്ളത്. ഇൻവെസ്റ്റ് ചെയ്യാതെ കളിച്ചിട്ട് എനിക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ മിനിമം വിഡ്രോ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ 1000 ആയി കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഈ ഒരു വെബ്സൈറ്റ് ക്ലോസ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ട് ഒരു 3-4 ആഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഗ്രാബിംഗ് വെബ്സൈറ്റിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ
ഇതിൻ്റെ അകത്ത് പലരും വെബ്സൈറ്റിൽ ഇത് ഈയൊരു വെബ്സൈറ്റ് നല്ല ഗ്രാബിംഗ് വെബ്സൈറ്റ് കുറേ ഉണ്ട്, കുറേ കമ്പനീൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെബ്സൈറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ പറ്റുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്, ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ കുറേ പൈസ ആവുന്നുണ്ട്, അങ്ങനെ തന്നെ വെക്കും, വിഡ്രോ ചെയ്യാതെ വെച്ച് അവസാനം അവരെല്ലാവരും ക്യാഷും കൊണ്ടുപോകുമ്പോൾ അയ്യോ എൻ്റെ ക്യാഷ് പോയെന്ന് പറഞ്ഞ് നടക്കും. കുറേ ആളെ പോയി കാണും, എൻ്റെ ക്യാഷ് പോയി എങ്ങനെയെങ്കിലും എടുത്തിരുമോ, എങ്ങനെ എന്താ ചെയ്യുക, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ കോണ്ടാക്ട് ചെയ്യാനില്ല, കസ്റ്റമർ സപ്പോർട്ടൊന്നുമില്ല. കസ്റ്റമറിന്ന് ഞെക്കി കഴിഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്, പക്ഷേ ഞാൻ നോക്കിയായിരുന്നു ഈ ഒരു ടെലിഗ്രാമിൽ പോയി നോക്കുമ്പോൾ ഇൻവാലിഡ് ലിങ്ക് എന്നാണ് കാണിക്കുന്നത്. അതാണ് അവസ്ഥ. ഓക്കെ, ചിലപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് കസ്റ്റമർ സപ്പോർട്ടൊക്കെ നല്ല രീതിക്കുള്ള ആപ്ലിക്കേഷനൊക്കെ ആയിരിക്കും, വെബ്സൈറ്റ് ആയിരിക്കും. നമ്മൾ വെബ്സൈറ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമർ സപ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അക്കൗണ്ടേ ഉണ്ടാവില്ല, ആ ഒരു കോണ്ടാക്റ്റേ ഉണ്ടാവുക ചാൻസ് ഇല്ല. ആ ഒരു രീതിയിലൊക്കെ വരാറുണ്ട്, ത്രൂ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇൻവെസ്റ്റ് ചെയ്യരുത്, ചെയ്യാതെ കളിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയും പറയാറുണ്ട്, എൻ്റെ ചാനലിൽ വന്നിട്ട് എല്ലാ വീഡിയോയും കണ്ടിട്ട് ഈയൊരു ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇൻവെസ്റ്റ് ചെയ്യാതെ കളിക്കുക, അതാണ് ഏറ്റവും നല്ലൊരു ഏറ്റവും നല്ലൊരു ഏണിങ്സ് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉടായ്പാണ് ഗൈസ്, ഇത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ വെബ്സൈറ്റ് എപ്പോഴാണ് നിൽക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഈ ഇവിടെ നോക്കിയാൽ അറിയാം, ക്യാഷ് ഔട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടൊക്കെ ഞാൻ എൻ്റർ ചെയ്തിരുന്നു, ബാങ്ക് അക്കൗണ്ടൊക്കെ വീണ്ടും പോയി ഗൈസ്, എന്താ ചെയ്യുക. ഓക്കെ, നിങ്ങളെന്തായാലും മാക്സിമം നോക്കുക. ഇതേപോലുള്ള ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് പ്രെഡിക്റ്റ് ചെയ്യുന്നൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തേ കളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വെബ്സൈറ്റിൻ്റെ അകത്ത് ഇതിലൊക്കെ ആകുമ്പോൾ അവർ നമുക്ക് കുറച്ച് ക്യാഷ് തരും, അപ്പോൾ അവർ ക്യാഷ് വെച്ച് നമുക്ക് കളിക്കാം. കളിച്ച് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇനി ഗ്രാബിംഗ് വെബ്സൈറ്റിൻ്റെ വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിർത്തുകയാണ്. നമുക്ക് വേറെ ഏതെങ്കിലും നല്ല കുറേ ആപ്ലിക്കേഷൻസൊക്കെ വരുന്നുണ്ട്, പക്ഷെ ആ ആപ്ലിക്കേഷനൊക്കെ ലൈഫ് ടൈമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നു. ഈ പ്രെഡിക്റ്റ് ചെയ്ത് ഏൺ ചെയ്യുന്ന വെബ്സൈറ്റിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തന്നെ വേണം. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ എന്ന് പറയുമ്പോൾ അതിലെന്തായാലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യേണ്ടത് ഏതൊക്കെയാണ് കളറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ കുറേ മെമ്പേഴ്സ് ഉണ്ടാവും, അഡ്മിൻസ് ഉണ്ടാവും, അഡ്മിൻസിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അതെങ്ങനെയാണ് വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്ന് പറയുന്നത് കുറച്ച് കാലം വർക്ക് ചെയ്യും. എൻ്റെ കയ്യിലുണ്ട് ഒരു വെബ്സൈറ്റ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കളിച്ചിട്ടില്ല. വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, നല്ല വെബ്സൈറ്റാണ്. അത് കുറേ ആയി വർക്ക് ചെയ്യുന്ന, ഒന്നൊന്നര മാസം ആയിട്ടുണ്ട് വർക്കായി തുടങ്ങിയിട്ട്, വർക്കാകുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ അകത്ത് ഓരോ ക്ലൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളെന്താ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെബ്സൈറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ കളിക്കുക. ഏതൊരു വെബ്സൈറ്റ് ആയാലും ഇങ്ങനെയുള്ള തേർഡ് പാർട്ടി വെബ്സൈറ്റൊക്കെ ഉണ്ടാവും, ഈ ഇന്നിറങ്ങി നാളെ ഔട്ടാകുന്ന വെബ്സൈറ്റാണ് അധികവും. അപ്പം അങ്ങനെയാണ് ആപ്ലിക്കേഷനും അങ്ങനെയാണ് ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ ഇറങ്ങും, ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാവും. ഈ സ്പിന്ന് ചെയ്യുന്നതും സ്ക്രാച്ച് ചെയ്യുന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു, അത് സ്റ്റോപ്പായി. അതാണ് ഗൈസ് ഇവിടുത്തെ അപ്പോൾ അവസ്ഥ എന്ന് പറയുന്നത്. അതാണ് ലൈഫ് ടൈം ആയിട്ടുള്ള ഏണിങ് എന്ന് പറയുന്ന കുറേ ആപ്ലിക്കേഷൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നല്ല ആപ്പാണ്, അതിൻ്റെ അകത്ത് നല്ല രീതിക്ക് ക്യാഷ് എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഉപയോഗിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ പേര് എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിത്തൗട്ട് റെഫറാണ്, സെൽഫായിട്ട് നമുക്ക് ടാസ്ക് ചെയ്ത് ഏൺ ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ്. ചെറിയ ചെറിയ പൈസ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പൈസ മാത്രമല്ല, കുറേ അത്യാവശ്യമായ ഏണിങ്സും അതിൽ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഓരോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് കിട്ടും. പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ആയിരിക്കും, വൈറസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യുക. നമ്മൾ
ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ഗൈസ്, ബൈ.